തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇപ്പോൾ പോസ്റ്ററുകളും ഫ്ലക്സുകളും നീക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. മതിലുകളിൽ ഉണ്ടായിരുന്ന ചുവരെഴുത്തുകൾ മായ്ച്ച് വൈറ്റ് വാഷ് വരെ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇവരിൽ സ്ഥാനാർത്ഥികളുമുണ്ട്. ഇവർക്കിടയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ 5 ദിവസങ്ങൾക്കകം ബോർഡുകളും ഫ്ലക്സുകളും നീക്കണമെന്ന് കോടതിയും നിർദ്ദേശം കൊടുത്തിരുന്നു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 16-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി സന്തോഷ് കുമാറും പ്രവർത്തകരും ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്. പ്രചരണത്തിനായി പതിച്ച പോസ്റ്ററുകളും ചുമരെഴുത്തുകളും നീക്കം ചെയ്യുന്ന തിരക്കിൽ. ചുമരെഴുതുന്നതിന് മുൻപ് ഉടമസ്ഥരോട് അനുവാദം വാങ്ങിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് വൃത്തിയാക്കി നൽകാമെന്ന് ഉറപ്പും നൽകി. ഈ വാക്കാണ് ഇപ്പോൾ പാലിക്കുന്നത്. വിജയവും പരാജയവും ഒന്നുമല്ല ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി നൽകിയ മതിലുകൾ, ഞങ്ങളുടെ പ്രചരണത്തിനായി ഞങ്ങൾക്ക് നൽകിയ മതിലുകൾ, അതെല്ലാം തിരിച്ച് അതേപോലെ തന്നെ തിരിച്ചത് കൊടുക്കണമെന്നുള്ള ഞങ്ങളുടെ പ്രവർത്തകരുടെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മുതലാണ് പോസ്റ്ററുകളും ചുവരെഴുത്തും സന്തോഷ് കുമാറും സംഘവും നീക്കം ചെയ്തു തുടങ്ങിയത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാം നീക്കം ചെയ്യാനാണ് ഇവരുടെ ശ്രമം. ജില്ലയിലെ മറ്റു സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികൾ ഫ്ലക്സുകളും ബോർഡുകളുമെല്ലാം നീക്കം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ പോളിംഗ് സ്റ്റേഷനിലെ മാലിന്യവും നീക്കം ചെയ്യാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. 24 ആലപ്പുഴ. രണ്ടു വർഷത്തിന്റെ നിറവിൽ